കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇപ്പൊ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിഷോർ കുമാർ പ്രഭു എന്താ ഇവിടെ എഴുതിയിരിക്കണേ? കൃഷ്ണനും കളിയും ഒന്നാണോന്നാ? ക്ലാരിഫിക്കേഷൻ തരൂ. കൃഷ്ണനും കാളിയും ഒന്നാണോന്നാ ചോദിച്ചത്. അത് ശരി. ദീർഘം വിട്ടു. ഒന്നാണോന്ന് ചോദിച്ചാ ഭഗവാന്റെ പ്രതിനിധിയാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അല്ല, അതേ കളറാണല്ലോ വരുന്നത് അല്ലേ? അതേ നീല കളറിലാ വരുന്നത്. അതെ അതെ. ഒന്നല്ല. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ ധ്യാനയോഗം എന്നുള്ള 6ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് യോഗയുക്തൻ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ. മനസ്സിനെ നിയന്ത്രിച്ച യോഗിയുടെ സ്ഥിതി എന്താണെന്ന് പറഞ്ഞു അല്ലെ. സമാധി അവസ്ഥ കൊണ്ട് എന്താ നേട്ടം അല്ലെ? മനോബുദ്ധികളെ ഇന്ദ്രിയങ്ങളെ ഒക്കെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാം. അങ്ങനെ ചിത്തം അടങ്ങുമ്പോഴേ ഭഗവാനെ അറിയാൻ സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും അല്ലെ. എന്താ പറയാ, നിരാഗ്രഹനായിട്ടാണ് ഒരു യോഗി വർത്തിക്കേണ്ടത് അല്ലെങ്കിൽ വർത്തിക്കുന്നത് അല്ലെ. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. 26 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. മനസ്സ് ചഞ്ചലമായിട്ടുള്ള മനസ്സ് എവിടെയൊക്കെ അലിഞ്ഞു തിരിയുമ്പോഴും അതിനെയൊക്കെ നമ്മൾ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം എന്ന് പറഞ്ഞു. അതിനാണ് അല്ലെ നാമജപം ഉണ്ട്. പിന്നെ നമ്മൾ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യുന്നുണ്ട്. ABCD ഫോർമുല ഉണ്ട് അല്ലേ. എന്താ പ്രിൻസിപ്പിൾസ്? നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. അങ്ങനെ നമ്മൾ 4 യമനിയമം പ്രിൻസിപ്പിൾസ് പാലിക്കണു. അതുപോലെ ABCD ഫോർമുല ഫോളോ ചെയ്യണു, നാമം ജപിക്കണു, പ്രസാദമായിട്ട് ഭക്ഷണം കഴിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇന്ദ്രിയ മനോബുദ്ധികളെയൊക്കെ റെഗുലേറ്റ് ചെയ്യാൻ സാധിക്കും. ടോട്ടലി കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായത്തിലേക്ക് പോകാം. 26 ശ്ലോകങ്ങളല്ലേ എടുത്തിട്ടുള്ളത്?
അതെ. ഹരേ കൃഷ്ണ. ഇരുപത്തിയാറ് ശ്ലോകങ്ങൾ നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന ആള് ഗോസ്വാമിയാണ് എന്നൊക്കെ നമ്മൾ കണ്ടു. ഇനി 27ാമത്തെ ശ്ലോകം. പ്രശാന്ത മനസംഹ്യനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതമകൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ചിട്ടുള്ള ആ യോഗി അതീന്ദ്രിയ ആനന്ദമാണ് പിന്നെ അനുഭവിക്കുന്നത്, അല്ലെ? ഭഗവാനെ ഇങ്ങനെ ആ അന്തര്യാമിയായിട്ടുള്ള പരമാത്മാവിൽ ലയിച്ചിങ്ങനെ ഇരിക്കുകയാണ്, അല്ലെ? ഭഗവാനെ അനുഭവിക്കുകയാണ് ചെയ്യണത്. വെറുതെ ദർശനം മാത്രല്ല, അനുഭവവേദ്യമാവുകയാണ്. അങ്ങനെ ആ അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്താണ് ആ യോഗി, അല്ലെങ്കിൽ ഒരു ഭക്തൻ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? ഭക്തൻ, യോഗി, സന്യാസി എന്നൊക്കെ പല പല പേരുകളിൽ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. പിന്നെന്താ പറയണത്? അയാൾ രജോ ഗുണത്തിനൊക്കെ അതീതനാണ്. രജോ ഗുണികള് എന്താ? ഈ ഭൗതിക സുഖ സൗകര്യങ്ങൾ നോക്കി നടക്കുന്നവരാ, അല്ലെ? രജോ ഗുണികള് പൊതുവെ. അപ്പോ ആ ഭക്തന് അല്ലെങ്കിൽ യോഗിക്ക് ആ മനസ്സ് ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗിക്ക് അറിയാം താൻ പരമപുരുഷനുമായിട്ട് ഗുണത്തിൽ ഒന്നാണ് എന്ന്, അല്ലെ? ഭഗവത് അംശമായിട്ടുള്ള ആ ജീവാത്മാവ് ഭഗവാന്റേതായ എല്ലാ ഗുണങ്ങളും പരമാത്മാവിന്റെ ഗുണങ്ങളൊക്കെ ജീവാത്മാവിലുമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. ഭഗവാനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച് ഒക്കെ ജ്ഞാനം ആർജിക്കുമ്പോ എന്താ ഉണ്ടാവണേ? പിന്നെ നമ്മളെ പാപകർമ്മ ഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല, അല്ലെ? അതിൽ നിന്നൊക്കെ നമ്മള് മുക്തരായിട്ടുണ്ട്. അപ്പൊ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമായിരിക്കും അങ്ങനെയുള്ള ഒരാള്. ഹരേ കൃഷ്ണ. ബ്രഹ്മഭൂതം എന്ന വാക്ക് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഈ യോഗി ഭഗവാനുമായിട്ട് ഭഗവാനെ ഇങ്ങനെ അനുഭവിച്ചറിയാണ്, അല്ലെ? ഭഗവാനിൽ മനസ്സൂന്നിയിട്ട് അങ്ങനെ ബ്രഹ്മഭൂത അവസ്ഥയിലെത്തുകയാണ് എന്നാ പറയാ. പരമാനന്ദത്തിന്റെ സ്റ്റേജാണത്. അങ്ങനെ ബ്രഹ്മഭൂതം എന്ന വാക്ക് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഭക്തൻ എന്ന് പറഞ്ഞ ആ ഭക്തൻ വിശുദ്ധ സത്വഗുണത്തിലാണ്, വാസുദേവ അവസ്ഥ എന്നാ പറയാ. അപ്പൊ അയാള് ഈ മെറ്റീരിയൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർന്ന്, അല്ലെ, സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലാണ് ഭഗവത് സേവനങ്ങളൊക്കെ നടത്തപ്പെടുന്നത്. അങ്ങോട്ട് എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. 28ാമത്തെ ശ്ലോകം. അപ്പൊ എല്ലാ കർമ്മങ്ങളും പാപകർമ്മങ്ങളിൽ നിന്നൊക്കെ മുക്തനാവും. ആ കൽമഷം എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ്. കർമ്മങ്ങൾ ചെയ്ത് കർമ്മവാസന നശിച്ചിട്ട് ആ കൽമഷം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. പിന്നെ 28 എന്താ പറയണേ? യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. അങ്ങനെ അങ്ങനെ നിയന്ത്രിത ആത്മാവായിട്ടുള്ള യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു, അല്ലെ? എല്ലാ കൽമഷങ്ങള്, ഭൗതിക മാലിന്യങ്ങള് എല്ലാം മാറി അങ്ങനെ അകൽമഷം എന്നുള്ള അവസ്ഥയില് ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന ആ പരമാനന്ദത്തിന്റെ അത്യുന്നത അവസ്ഥയിലെത്തും എന്നാണ്. ഇപ്പൊ മനോനിയന്ത്രണം സാധ്യമാവണം, അല്ലെ? ആ ചിത്തം അടങ്ങുമ്പോഴ് അതിലിങ്ങനെ ഭഗവാൻ പ്രകാശിച്ചു വരും, അല്ലെ? സങ്കല്പമാണ് എല്ലാം നമുക്ക് കൊണ്ടെത്തിച്ചു തരുന്നത്. അങ്ങനെ ആ ഭഗവാനെ അനുഭവിച്ചറിഞ്ഞ് ആ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നൊക്കെ അകന്ന് ആ അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ആ ലെവലില് ഭഗവത് സേവനം ചെയ്ത് അത്യുന്നതമായ ബ്രഹ്മഭൂത അവസ്ഥയെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
ഏന കേന പ്രകാരേണ മനഃകൃഷ്ണേ നിവേശയത്. അല്ലെ, ഏത് തരത്തിലായാലും ശരി നമ്മുടെ മനസ്സ് എവിടെ വേണം? ഭഗവാനില് വേണം, അല്ലേ? ഭഗവാനിൽ ഉറപ്പിക്കണം. ഒരു ആലംബം. തോണി കാറ്റത്ത് ആടി ഉലയും. അപ്പൊ അതിനെ ഒരു കയറുകൊണ്ട് ബന്ധിക്കും, അല്ലെ? ഇപ്പൊ നമ്മുടെ ഈ മനസ്സാകുന്ന തോണിയുണ്ടല്ലോ, അതിനെ ഭഗവാനാകുന്ന ആ കുറ്റിയില് തളച്ചിടണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ അനുഭവിച്ചറിയാനും സാധ്യമാവുള്ളൂ. 29ാമത്തെ ശ്ലോകം. എല്ലായിടത്തും ഒരേ ഒരു ബ്രഹ്മം മാത്രം കാണുന്ന യോഗിയെ പറ്റി പറയാണ്, ദർശിത്വത്തിനെ പറ്റിയിട്ട്. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു, അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പൊ ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും ഭഗവാനെ ദർശിക്കും, അല്ലെ? അയാൾ പിന്നെന്താണ്? സർവജീവികളെയും ഭഗവാനിലും കാണും. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ആളാണ്, അല്ലെ? അപ്പൊ ഭഗവാനെ എവിടെയും, സർവത്ര ഭഗവാനെ മാത്രം, എല്ലായിടത്തും ഒരേ ഒരു ബ്രഹ്മം മാത്രം. അങ്ങനെ കാണുന്ന യോഗി സമദർശിത്വം സിദ്ധിച്ചവനാണ്, അല്ലെ? അപ്പൊ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട് കൃഷ്ണാവബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായി കണ്ടറിഞ്ഞവൻ എന്ന് പറയാം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന് മറ്റൊരു വരി പറഞ്ഞിട്ടുണ്ട്, അല്ലെ ഭഗവാൻ? അപ്പൊ ഈശ്വരൻ സർവഭൂതങ്ങളുടെ ഹൃദയത്തില് ഇരിക്കുന്നുണ്ട് എന്നാണ്. എല്ലാ ജീവികളുടെയും ഉള്ളില് ഭഗവാനുണ്ട്. ഭിന്ന സ്വഭാവികളായ മക്കളോടെല്ലാം ഒരമ്മ നിഷ്പക്ഷ ഭാവേന പെരുമാറുന്നത് പോലെ പരമപിതാവും അല്ലെങ്കിൽ മാതാവ് അങ്ങനെ പെരുമാറുന്നു. സർവഭൂതങ്ങളിലും പരമാത്മാ സാന്നിധ്യമുണ്ട്. ഏത് ശരീരത്തിൽ ഇരുന്നാലും നമ്മള് ഇപ്പൊ ജീവാത്മാവ് ഇപ്പൊ മനുഷ്യ ശരീരത്തിൽ ഇരിക്കണോ, അതല്ല ഇനി പന്നിയുടെയോ പൂച്ചയുടെയോ ആനയുടെയോ ഏത് ശരീരത്തിൽ ഇരുന്നാലും എല്ലാം ഭഗവാന്റെ തന്നെ അംശമാണ്, അല്ലെ? അതുകൊണ്ട് ഇപ്പൊ ഭിന്ന സ്വഭാവികളായ മക്കളുണ്ടാവും, അല്ലെ? 4 മക്കളുണ്ടെങ്കിൽ 4 ടൈപ്പ് സ്വഭാവമായിരിക്കും. പക്ഷേ മാതാപിതാക്കൾക്ക്, ഒരു അമ്മയ്ക്ക് ഒരേപോലെ നിഷ്പക്ഷമായിട്ടാണ് എല്ലാ മക്കളോടും അമ്മ പെരുമാറുന്നത്. അതുപോലെയാണ് ജീവാത്മാക്കളെ ഏത് ശരീരത്തിലാണ് ഇരിക്കുകയാണെങ്കിലും ആ പരമപിതാവ്, അല്ലെ ഭഗവാൻ ഈ നിഷ്പക്ഷമായിട്ടാണ് എല്ലാവരുടെ അടുത്തും പെരുമാറുന്നത്. എല്ലാ ഭൂതങ്ങളിലും സർവജീവജാലങ്ങളിലും പരമാത്മാ സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ അറിയണം. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. ബ്രഹ്മഭൂതാവസ്ഥ, എല്ലാത്തിനെയും എപ്പോഴും എവിടെയും ഭഗവാനെ കാണുക. അങ്ങനെയുള്ള ആള് എവിടെയും ഭഗവാൻ കുടികൊള്ളുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. എല്ലാം ഭഗവാനിലാണ് ഉൾക്കൊള്ളുന്നത് എന്നും ആ യോഗിക്ക് അറിയാം. അങ്ങനെയുള്ള ആൾക്ക് ഭഗവാനെ ഒരിക്കലും നഷ്ടപ്പെടില്ല, ഭഗവാന് ഈ ഭക്തനും നഷ്ടപ്പെടില്ല എന്നാണ്. അപ്പൊ എപ്പോഴും പ്രത്യക്ഷനായിരിക്കും അങ്ങനെയുള്ള ആൾക്ക് ഭഗവാൻ, അല്ലേ? ഇപ്പൊ ഭക്തി യോഗയില്, അല്ലേ, പരമകാഷ്ഠ കൃഷ്ണാവബോധത്തിലുള്ള ഒരാളുടെ കാര്യം യോഗി, സന്യാസി എന്നൊക്കെ പറയാ, അല്ലെ? അയാളെ സ്ഥിതപ്രജ്ഞൻ എന്നൊക്കെ പല വാക്കുകളിൽ പറഞ്ഞ എല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഡിഫറൻസ് ബിറ്റ്വീൻ യോഗ ആൻഡ് ഭോഗ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? പുട്ടിങ് ഗോഡ് ഇൻ ആൾ കർമ്മ, അതാണ് യോഗ എന്ന് പറഞ്ഞ. എല്ലാ കർമ്മവും ഭഗവാനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ ഭഗവാൻ ഉണ്ടാവണം, അല്ലെ? അപ്പോഴാണ് നമുക്ക് വിജയം ഉണ്ടാവുക. ഭോഗ എന്ന് പറഞ്ഞാലോ സെൽഫ് എൻജോയ്മെന്റ് ആണ്, അല്ലെ? തന്നെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായി തീരുകയും കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യുന്നു. അപ്പോ കൃഷ്ണാവബോധത്തിന്റെ ശ്രേഷ്ഠമായ തലത്തിൽ എത്തുമ്പോൾ എന്താ ഉണ്ടാവുക? ഭഗവാൻ ആ ഭക്തന്റെ സർവസ്വമായി തീരും, അല്ലെ? ആ ഭഗവാനാണ് എൻ്റെ സർവസ്വവും. എൻ്റെ മാതാവ്, പിതാവ്, ഭർത്താവ്, ഭാര്യ, മക്കള് എല്ലാം ഭഗവാൻ തന്നെ ആയി തീരും.
അങ്ങനെ കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടും, അല്ലെ? കൃഷ്ണപ്രേമത്തിന്റെ പരിപൂർണതയിലേക്ക് ആ ഒരു ഭക്തൻ എത്തും. ഈ വിധത്തിൽ അയാൾ കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. കൃഷ്ണനും താനും ഒന്നായി. അപ്പോ അങ്ങനെ ഭഗവാനും ഭക്തനുമായി അടുത്ത ബന്ധമുണ്ടാവുന്നു. അങ്ങനെയാണ് ഭഗവാനുമായിട്ട്, അല്ലെ? ഇപ്പൊ ഭഗവാനോട് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിതയില് എഴുതിയിട്ടുണ്ട്, അല്ലെ, ബ്രഹ്മദേവൻ. അപ്പൊ ഭക്തന്റെ ആ പ്രേമാഞ്ജനം, ആ പ്രേമഭക്തിയാകുന്ന കൺമഷി, കരി എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ്. ഭക്തഹൃദയത്തിലാണ് തന്റെ ശാശ്വതമായിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപത്തില് അവിടുന്ന് വാഴുന്നത് എന്ന്. ഒരു ഭക്തൻ ആ സൗമ്യ വപു ആണ് ആഗ്രഹിക്കുന്നത്, അല്ലെ? ആ ശ്യാമസുന്ദര ത്രിഭംഗ ശ്യാമസുന്ദര രൂപം, അതാണ് ഒരു ഭക്തൻ ഇഷ്ടപ്പെടുന്നത്, അല്ലെ? ഗോപികമാര് ഇഷ്ടപ്പെടുന്നത് ശ്യാമ ഗോപരൂപ്, അല്ലെ? അതാ അവർക്ക് ഇഷ്ടം. അങ്ങനെ ആ ഒരു അടുത്ത ഒരു ബന്ധം ആ ഭഗവാനില് സ്ഥാപിക്കപ്പെടുന്നു. 31-ാമത്തെ ശ്ലോകം. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവഥാ വർത്തമാനോപി സയോഗി മയി വർത്തത്തെ. ഞാനും പരമാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഇപ്പൊ ഭഗവാനും ഈ പരമാത്മാവും ജീവാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞിട്ട് ആ ആരാധ്യനായിട്ടുള്ള ആ സർവജ്ഞനായിട്ടുള്ള ആ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകാണ് ഏത് നേരവും. അങ്ങനെയുള്ള യോഗി ഏത് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെയാണ് ജീവിക്കുന്നത് എന്ന്. ഭഗവാനിൽ നിന്ന് അന്യനല്ല പിന്നെ ആ ഭക്തൻ, അല്ലെ? എപ്പോഴും സദാ ഏന കേന പ്രകാരേണ കൃഷ്ണേ നിവേശയത്. ഏത് പ്രകാരത്തിലും ഒരു സെക്കൻഡ് പോലും ഭഗവാനെ വിസ്മരിക്കുന്നില്ല, അല്ലെ? എല്ലാ സമയവും എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു ആ യോഗി. അതാ ഇവിടെ പറയണത്. യോഗചര്യയിലെ സമാധിയുടെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. എല്ലാവരുടെയും ഹൃദയത്തിൽ കൃഷ്ണൻ പരമാത്മാവായി കുടികൊള്ളുന്നുവെന്ന ബോധം തന്നെ യോഗിയെ കുറ്റമറ്റവനാക്കും. അപ്പൊ ആ യോഗി എല്ലാവരെയും സമഭാവനയോടെയാണ്, അല്ലെ? സമദർശിത്വം ആണ്. അപ്പൊ ആനയായാലും പട്ടിയായാലും ഉറുമ്പായ എല്ലാവരിലും ഉള്ളത് ഈശ്വര ചൈതന്യം തന്നെയാണെന്ന് അറിയുന്ന ആ യോഗി, അല്ലെ, കുറ്റമറ്റവനാണ്. പിന്നെ ആ യോഗിക്ക് പിന്നെ കുറ്റങ്ങളില്ല, പാപങ്ങളില്ല. അപ്പൊ യോഗചര്യയിലെ സമാധിയുടെ പരമകാഷ്ഠ കൃഷ്ണാവബോധമാണ് എന്നറിയണം. അപ്പൊ ഈ യോഗിക്ക് ഈ ലോകത്തുണ്ടല്ലോ സുഖോ ദുഃഖോ ഒന്നുമില്ല പിന്നെ, അല്ലെ? ഭഗവാനെ മാത്രം, ഭഗവാനുമായിട്ട് ശാശ്വത ബന്ധമുണ്ട് എന്ന് അറിഞ്ഞ് ഭഗവാനിൽ തന്നെയാണ് ആ യോഗി ജീവിക്കുന്നത്, വർത്തിക്കുന്നത് എന്ന്. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതിയോർജുന സുഖം വായതി വാ ദുഃഖം സയോഗ പരമോ മത. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ഉത്തമനായ യോഗി എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്? സർവഭൂത ദയ ഉണ്ടാവണം, അല്ലെ? എല്ലാ ജീവികളോടും സഹാനുഭൂതി വേണം, അല്ലെ? നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ താല്പര്യം ഉണ്ടാവണം. അങ്ങനെ ഉള്ള തന്നോട് സദൃശൻ തന്നെയാണ് മറ്റുള്ളവരും, അല്ലെ? വേദനിക്കുന്നവരെയൊക്കെ അപ്പൊ സഹായിക്കാൻ തോന്നും. അങ്ങനെ കണ്ടിട്ട് സമഭാവനയോടെ വർത്തിക്കുന്ന ഒരാളാണ് ഉത്തമനായിട്ടുള്ള യോഗി എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നു പോകുന്നതാണ് ജീവന് ദുഃഖകാരണം. ഇപ്പൊ നമ്മള് ഭഗവാന്റെ ആശ്രിതരാണ്, അല്ലെ? നമ്മളും ഭഗവാനുമായിട്ട് എന്താണ് ശാശ്വത ബന്ധമാണ് ഉള്ളത്, അല്ലെ? നമ്മളെ ഇടയ്ക്ക് വെച്ച് അത് മറന്നുപോകും. അപ്പോഴാണ് ഈ ജീവന് ദുഃഖ കാരണമാവുന്നത്. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും കൃഷ്ണൻ തന്നെ എന്ന് ബോധ്യമാകുന്നതാണ് സുഖത്തിന്റെ കാരണം. ഇനി ദുഃഖത്തിന്റെ കാരണം എന്താ? ഭഗവാനുമായിട്ട് ബന്ധം മറന്നു പോണത്. ഇനി സുഖത്തിന്റെ കാരണം എന്താണ്? ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം ഉണ്ടാവുക, അപ്പൊ സുഖം ഉണ്ടാവും നമുക്ക്. അപ്പൊ നമുക്ക് ഭഗവത് സേവനം ചെയ്യാൻ താല്പര്യം ഉണ്ടാവേ. അങ്ങനെ വരുമ്പോ സുഖം ഉണ്ടാവും. അതാണ്. അപ്പോ എല്ലാ കർമ്മങ്ങളുടെയും എൻജോയർ,
അല്ലെ? എല്ലാത്തിൻ്റെയും എൻജോയർ ആരാ? ഭഗവാനാണ്. സർവ്വതിൻ്റെയും ഉടമ ആരാണ്? ഭഗവാനാണ്. അല്ലെ? എല്ലാത്തിൻ്റെയും പ്രൊപ്പറേറ്റർ ഭഗവാനാണ്. ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്ത്, ഡിയറസ്റ്റ് ഫ്രണ്ട് ആരാണ്? വെൽവിഷർ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ബോധ്യമാകുമ്പോഴാണ് നമുക്ക് സുഖം ഉണ്ടാവുക. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞപ്പോ അർജുനന് ചോദ്യമുണ്ട്. ഇപ്പൊ മറ്റെല്ലാ യോഗകളും ഭക്തിയോഗയുടെ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതിയാണ്. നമുക്ക് എന്താണ് ലക്ഷ്യമാക്കേണ്ടത്? ഭക്തിയോഗത്തിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമാവേണ്ടത്. അതിന്റെ ചവിട്ടുപടികളാണ് ഈ കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം ഒക്കെ. ഭക്തിയോഗത്തിലേക്ക് നമ്മെ നയിക്കാനുള്ള പടവുകളാണ് ഈ മറ്റ് യോഗങ്ങളൊക്കെ എന്ന് നമ്മൾ അറിയണം. പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് 33 മുതൽ 36 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഇപ്പൊ ഇവിടെ അല്ലെ കോൺസെൻട്രേഷൻ, ഈ അർജുനന് എന്താ പറയുക, ഏകാഗ്രത വളരെ ദ്രോണാചാര്യരെ പഠിപ്പിക്കുകയാണ് അല്ലെ അസ്ത്രം ചെയ്യാൻ. ഇപ്പൊ മുകളിലെ പക്ഷിയുടെ കണ്ണിലേക്ക് അമ്പെയ്യുന്നത് താഴെ ജലത്തിൽ നോക്കിയിട്ടാണ് അല്ലെ. അതുപോലെ ഇവിടെ എന്തൊക്കെയോ കഥകള്, രാമായണത്തിലത്തെ കഥകളൊക്കെ ഉണ്ട്. ഇവിടെ കൊടുത്തിരിക്കണ ഈ നടുവിൽ കൊടുത്തിരിക്കണ ഈ കഥയുണ്ടല്ലോ, അതൊന്നും നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. അത് എന്താണെങ്കില് പണ്ട് പഞ്ചപാണ്ഡവന്മാര് വനവാസ കാലത്ത് അവരിങ്ങനെ വനത്തിലൂടെ സഞ്ചരിച്ചിരിക്കുന്ന വേളയിൽ അവർക്ക് കഠിനമായി ദാഹം അനുഭവപ്പെട്ടു. അങ്ങനെ അവര് വെള്ളം കൊണ്ടുവരാൻ ഭീമൻ പോവാണ്. ഭീമസേനൻ പോയി അവിടെ ഒരു സരസ് കണ്ടു, ഒരു ജലാശയം കണ്ടപ്പോ അതിൽ നിന്ന് വെള്ളം കോരി എടുക്കാൻ തുനിഞ്ഞപ്പോ അവിടെ ഒരു യക്ഷന്റെ അണ്ടറില ആ സരസ്. അപ്പൊ യക്ഷൻ പറഞ്ഞു വെള്ളം എടുക്കരുത് എന്ന് പറഞ്ഞു. കൂട്ടാക്കിയില്ല. എന്താ പറയാ, ഭീമൻ വെള്ളം എടുത്തു, പക്ഷെ അവിടെ മരിച്ചു വീണു. അങ്ങനെ അന്വേഷിച്ച് രണ്ടാമത് അർജുനൻ ചെന്നു. ഇതുപോലെ തന്നെ അർജുനൻ. അങ്ങനെ 4 പേരും പോയി. അവസാനം യുധിഷ്ഠിരൻ ഇവരെ കാണാഞ്ഞിട്ട് അന്വേഷിച്ച് ചെല്ലാണ്. അപ്പൊ എല്ലാവരും മൃതരായിട്ട് കിടക്കുന്നു. അപ്പോഴേക്കും അവിടെ ഒരു യക്ഷൻ വരികയാണ്. അപ്പൊ യക്ഷനോട് പറഞ്ഞു, എന്താ എൻ്റെ ഭ്രാതാക്കൾക്കൊക്കെ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, ഞാൻ പറഞ്ഞതൊന്നും അനുസരിച്ചില്ല, എൻ്റെ കീഴിലാണ്, എൻ്റെ ഉടമസ്ഥതയിലുള്ള സരസാണിത് എന്ന് പറയാണ്. അപ്പോ പറഞ്ഞു, ഇനിയിപ്പോ ഞാൻ എന്തു വേണം അവരെ എനിക്ക് തിരിച്ചു കിട്ടാൻ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എല്ലാത്തിനും ശരിയുത്തരം നൽകാമെങ്കിൽ ഞാൻ അവരെയല്ല ഏതെങ്കിലും ഒരാളെ ജീവിപ്പിക്കാം എന്ന് പറയാണ്. അപ്പോ ശരി, ചോദിച്ചോളൂ എന്ന് പറയാണ്. അനവധി ടഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. ഇതുപോലെ സൂര്യൻ ആരുടെ ആജ്ഞയാലാണ് ഉദിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, പരമാത്മാവിന്റെ ആജ്ഞയാല്. മനുഷ്യന്റെ ശ്രേഷ്ഠനായ കൂട്ടുകാരൻ ആരാണ്? അപ്പൊ പറഞ്ഞു, ധൈര്യം ആണ്. അപ്പൊ ചോദിച്ചു, ഭൂമിയേക്കാൾ മഹത്വമുള്ളത് ആർക്കാണ് എന്ന് ചോദിക്കുകയാണ് യക്ഷൻ. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, അത് അമ്മയാണ് ഭൂമിയേക്കാൾ മഹത്വമുള്ള ആള്. ആകാശത്തേക്കാൾ ഉയർന്നത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പിതാവാണ്. കാറ്റിനേക്കാൾ വേഗമുള്ളത് എന്തിനാണ്? മനസ്സാണ്. വിദേശത്ത് പോകുന്നവർക്ക് സഹായിയായി കൂടെ ആരാ ഉണ്ടാവുക എന്ന് ചോദിച്ചു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, വിദ്യ ആണ് കൂട്ട് ഉണ്ടാവുക. ഏറ്റവും വലിയ പാത്രം ഏതാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, ഭൂമിയാണ് ഏറ്റവും വലിയ പാത്രം. ഏതൊന്ന് പോയാലാണ് മനുഷ്യൻ ശ്രേഷ്ഠനാവുക എന്ന് ചോദിച്ചു. അഹങ്കാരം ആണ്. ഒരാൾ ബ്രാഹ്മണനാവുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. ശീലം, സ്വഭാവമൊക്കെ കൊണ്ടാണ് ഒരാൾ ബ്രാഹ്മണനാവുന്നത് എന്ന് പറഞ്ഞു. ഈ ജീവന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ജനന മരണം ഇല്ലാതാക്കുന്ന ആ ചേതനയുണ്ടല്ലോ, ആ ചേതനയെ അറിയുക, അതാണ് ഈ ജീവന്റെ ഉദ്ദേശം എന്ന് യുധിഷ്ഠിരൻ മറുപടി നൽകി. പിന്നെയും അനവധി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവസാനം ചോദിച്ചു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആശ്ചര്യം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോ യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു, നമ്മുടെ കൺമുമ്പില് അനേകം പേര് മരിക്കുന്നുണ്ട്, എങ്കിലും നമുക്ക് മരണമില്ല എന്നുള്ള ആ ചിന്ത ഓരോരുത്തരിലും ഉണ്ട്. അതാണ് ഏറ്റവും ആശ്ചര്യകരമായത് എന്ന് യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു. ഇപ്പൊ സന്തോഷായി. യക്ഷൻ ചോദിച്ചു, ശരി,
4 സഹോദരന്മാരിലെ ഒരാളെ ഞാൻ ജീവിപ്പിക്കാം, ആരെ വേണം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നകുലനെ ജീവിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ഭീമസേനൻ, ഇത്ര പരാക്രമിയായിട്ടുള്ള ഭീമസേനനെ വേണ്ടേ? വില്ലാളി വീരനായ അർജുനനെ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് ഞാൻ മകനുണ്ട്, മാതൃ അമ്മയ്ക്ക് തർപ്പണത്തിനായിട്ട് പിണ്ടം വെക്കാൻ ഒരു മകൻ വേണം, അതിനുവേണ്ടി അവരിൽ 2 പേരിൽ ഒരാളെ ജീവിപ്പിക്കൂ എന്ന് പറയാണ്. അങ്ങനെ ആ സന്തോഷമായിട്ട് എല്ലാവരെയും ജീവിപ്പിക്കുന്നു. അങ്ങനെയുള്ള യക്ഷപ്രശ്നത്തിന്റെ കഥയാണ് ഇത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോഴ് അർജുനന് സംശയം ചോദിക്കുകയാണ്. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിസ്ഥിരാം. പറയാണ്, അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. പറയാണ്, അർജുനൻ ഒരു ക്ഷത്രിയനാണ് അല്ലെ, യുദ്ധം ചെയ്ത് നടക്കുക, അതാ ചെയ്യണേ. അപ്പോ ഈ യോഗ പദ്ധതിയൊക്കെ എനിക്ക് എങ്ങനെ പ്രായോഗികമാവും? എന്റെ മനസ്സൊന്നും അത്ര നിയന്ത്രണത്തിലല്ലല്ലോ കൃഷ്ണ എന്ന് പറയാണ്. ചിന്തകള് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ മനസ്സിൽ വരികയാണ്. അതിനാല് ഈ യോഗം, ഈ മനസ്ഥിരത എന്നെ കൊണ്ട് സാധ്യമാണോ എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അന്ന് 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ന് നമുക്കുള്ളതിനേക്കാൾ വളരെയധികം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. അന്നൊക്കെ ശാന്തമായിട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ പോലെ കലുഷിതമായ അന്തരീക്ഷമൊന്നും ആയിരുന്നില്ല. എന്നിട്ടും അർജുനൻ ഈ യോഗ പദ്ധതി നിരാകരിച്ചു. അദ്ദേഹം അത് അനുഷ്ഠിച്ചതായി ചരിത്രത്തിൽ എവിടെയും കാണുന്നില്ല. അതുകൊണ്ട് ഈ യോഗ പദ്ധതി കലിയുഗത്തിൽ അസാധ്യമായിട്ടാണ് കരുതേണ്ടത്. ദുർലഭം ചിലർക്ക് സാധിച്ചെന്നു വരാമെങ്കിലും സാമാന്യ ജനങ്ങൾക്ക് ദുഷ്കരം തന്നെ അല്ലെ. കുറെ നേരം ഇങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ അടക്കിയിട്ട് സമാധിസ്ഥനായിട്ട് ഇരിക്കുക, എന്നിട്ട് ഭഗവാനെ എങ്ങനെ അനുഭവിക്കുക എന്നൊക്കെയുള്ളത് ഈ കലിയുഗത്തിലെ ജനങ്ങൾക്ക് അസാധ്യമായിട്ട് തന്നെ വേണം കരുതാൻ. ചിലർക്കൊക്കെ സാധിക്കും, എന്നാലും ദുഷ്കരമായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ്. 5000 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള നില ഇങ്ങനെയായിരുന്നുവെങ്കിൽ ഇന്നത്തെ കഥ എന്താണ്? ഇന്നിപ്പോ ആർക്കും ഒന്നിനും മരിക്കാൻ പോലും സമയമില്ല അല്ലെ. അങ്ങനെയുള്ള സമയത്ത് ഇപ്പോ സമാധിസ്ഥനാവുക, തപസ്സിരിക്കുക ഒന്നും സാധ്യമല്ലല്ലോ. പിന്നെയും ചോദിക്കുകയാണ്, ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധിബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പറയാണ്, ഈ മനസ്സുണ്ടല്ലോ കൃഷ്ണ, ചഞ്ചലമല്ലേ, അതുപോലെ പ്രക്ഷുബ്ധമാണ്, പിന്നെ വഴങ്ങില്ല ഒരിക്കലും. അങ്ങനെയുള്ള ബലമേറിയ ഈ മനസ്സിനെ പിടിച്ച് നിയന്ത്രിക്കുക എന്നുള്ളത് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും വിഷമകരമല്ലേ എന്ന് കൃഷ്ണനോട് ചോദിക്കുകയാണ്. അപ്പോ ഭഗവാൻ ആഞ്ഞടിക്കുന്ന കാറ്റിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല. പ്രക്ഷുബ്ധമായ മനസ്സിനെ പിടിച്ചു നിർത്താൻ അതിലും അധികം പ്രയാസമുണ്ട്. ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക മാത്രമാണ് മനോനിയന്ത്രണത്തിന് ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം. തന്റെ മനസ്സ് പൂർണ്ണമായി കൃഷ്ണനിൽ അർപ്പിക്കുക. എന്നാൽ മാത്രമേ മനസ്സിനെ അലട്ടുന്ന മറ്റു പ്രവൃത്തികളെല്ലാം ഇല്ലാതാവുകയുള്ളൂ. അപ്പോ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞു തന്നത്? നമ്മളുടെ മനസ്സിനെയൊക്കെ കൺട്രോളിൽ കൊണ്ടുവരാൻ നാമം ജപിക്കണം അല്ലെ. ഹരേ കൃഷ്ണ മഹാമന്ത്രം, മോക്ഷദായക മന്ത്രം വിനയത്തോടെ ജപിക്കുക അല്ലെ. ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് ജപിക്കുക, ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട്. അതും ഇതൊക്കെ മൾട്ടി ടാസ്കിങ് അല്ല. TV കണ്ടിട്ട് പത്രം വായിച്ചിട്ടൊന്നും നാമം ജപിച്ചിട്ട് കാര്യമില്ല അല്ലെ. അപ്പോ അതാണ് മനോനിയന്ത്രണത്തിന് ഏറ്റവും എളുപ്പ വഴി എന്ന് പറയാണ്. മനസ്സിനെ പൂർണ്ണമായിട്ട് കൃഷ്ണനിൽ അർപ്പിക്കുക. എന്നാല് മറ്റ് പ്രശ്നങ്ങളൊക്കെ, മനസ്സിനെ അലട്ടുന്ന പ്രശ്നമൊക്കെ ഇല്ലാണ്ടാവും എന്ന് പറയാണ്. അതിന് മറുപടി ആയിട്ട് അല്ലെ, ഈ കാറ്റിനെ പിടിച്ചു നിർത്തതിനേക്കാൾ ദുഷ്കരാണ് എന്ന് പറഞ്ഞ അതിന് മറുപടി പറയാണ് ഭഗവാൻ. ശ്രീ ഭഗവാൻ ഉവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്.
എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. പറയാണ് ഭഗവാൻ. അതെ അർജുന, നീ പറഞ്ഞത് ശരിയാണ്. ടഫ് തന്നെയാണ് മനസ്സിനെ പിടിച്ചു നിർത്തുക എന്നുള്ളത്. അടക്കാൻ വിഷമാണ്, ദുഷ്കരാണ്. എന്നാൽ ചെയ്യാൻ പറ്റും. എങ്ങനെ? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. പറയാണ് വൈരാഗ്യ അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ എന്നാണ്. അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ രാഗമില്ലായ്മ അല്ലെ? ഈ ഭൗതിക തലത്തിലൊക്കെയുള്ള രാഗങ്ങളെ ഒക്കെ ഒഴിവാക്കുക, നിസ്സംഗത ഉണ്ടാവുക. അപ്പൊ യുക്തമായ പരിശീലനം വേണം മനസ്സിനെ അടക്കാൻ. അങ്ങനെ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും ആ മനസ്സിനെ അടക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയാണ്. കൃഷ്ണനെ പറ്റി എത്ര കണ്ട് കേൾക്കുന്നുവോ അത്ര കണ്ട് വിജ്ഞാനം ഉണ്ടാക്കുന്നതാണ്. കൃഷ്ണനിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏതിലും അയാൾക്ക് വിരക്തി തോന്നുകയും ചെയ്യും. ഒരു യോഗയുക്തനായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഭക്തന് എന്താ ഉണ്ടാവുക? കൃഷ്ണനെ കുറിച്ച് മാത്രം കേൾക്കാൻ ഇഷ്ടം. അപ്പൊ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും ഭഗവാനോട് പ്രേമഭക്തി കൂടും അല്ലെ? അങ്ങനെ കൃഷ്ണനിൽ നിന്ന് മനസ്സ് പിന്തിരിപ്പിക്കുന്ന ഏതൊരു കാര്യവും അയാള് ചെയ്യില്ല അല്ലെ? അതിലൊക്കെ അയാൾക്ക് വിരക്തി ഉണ്ടാവും. ഭഗവാനോട് ബന്ധപ്പെടുത്തുന്ന പ്രവൃത്തി മാത്രാണ് ആ ഭക്തൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതി വശ്യാത്മനായുതയതാ ശക്യോ വാപ്തുമുപായത. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോ പറയാ ഭഗവാൻ, മനോനിയന്ത്രണം ഇല്ലാത്ത ആൾക്ക് ആത്മസാക്ഷാത്കാരം എളുപ്പമല്ല. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്ന ആൾക്കോ അതില് വിജയം ഉറപ്പായിട്ടും ഉണ്ടാവും ചെയ്യും. അതാ ഭഗവാന്റെ അഭിപ്രായം. അപ്പോ മനോനിയന്ത്രണം അത് പരമപ്രധാനമായ കാര്യം തന്നെയാണ് അല്ലെ? അതില്ലെങ്കിലോ ആത്മസാക്ഷാത്കാരത്തിനൊക്കെ വളരെ പ്രയാസം ഉണ്ടാവും. മനസ്സിനെ കീഴടക്കിയ ആൾക്ക് പരിശ്രമത്തിലൂടെ വിജയം കൈവരിക്കാനും പറ്റും. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൊളുത്തുവാൻ പാടുപെടുന്നത് പോലെയാണ്. പാഴ്വേലയാണ് അല്ലെ ഇത്? മുകളില് വെള്ളം അടിയില് തീ കത്തിക്കുക, മുകളില് വെള്ളം ഒഴിക്കുക. പാഴ്വേല അത് അല്ലെ? വെറുതെ സമയം പാഴാക്കാം എന്നല്ലാതെ അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ല. അതുപോലെയാണ് ഭൗതിക സുഖങ്ങളിലാണ് മനസ്സ് മുഴുകിയിരിക്കണത്. എന്നിട്ട് യോഗ അനുഷ്ഠാനമൊക്കെ ചെയ്യാൻ പോവുക. അതുകൊണ്ട് എന്തേലും വെറുതെ സമയം പാഴാക്കൽ മാത്രം അല്ലെ? മനോനിയന്ത്രണം ഇല്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇനി 37 മുതൽ 45 വരെ ശ്ലോകങ്ങള് വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനമാണ് പറയുന്നത്. അർജുന ഉവാച അയതി ശ്രദ്ധയോ ഭേദോ യോഗാചലിത മാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ഇനിയിപ്പോ യോഗ ഒക്കെ പരിശീലിക്കാനൊക്കെ തുടങ്ങി, പക്ഷെ അത് മുഴുമിപ്പിക്കാൻ പറ്റിയില്ല, വിജയം കിട്ടിയില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുടെ ഗതി എന്താണ് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അതാണ് ചോദിക്കുന്നത് അർജുനൻ. തുടക്കത്തില് ആത്മസാക്ഷാത്കാരത്തിനുള്ള യോഗ പദ്ധതിയിലൊക്കെ കുറച്ചൊക്കെ കാര്യം ചെയ്തു. പക്ഷേ പിന്നീട് ലൗകിക വാസനകളാല് അല്ലെ വിഷയവാസനകൾ വന്ന് വഴി തെറ്റിക്കപ്പെട്ടു. അങ്ങനെ യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ വന്നു. അങ്ങനെ പിന്മാറേണ്ടി വന്ന യോഗിക്ക് എന്താണ് സംഭവിക്കുക എന്ന് അർജുനൻ ചോദിക്കുക. പരിപൂർണതയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് അർജുനന് സംശയം. കച്ചിന്നോ ഭയവിഭ്രഷ്ട ഛിന്ന ഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതി. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ? അങ്ങനെ യോഗയില്
തുടക്കം ഒക്കെ കുറിച്ചു. പക്ഷെ പരിപൂർണതയിൽ എത്താൻ പറ്റിയില്ല, വ്യതിചലിച്ചു പോയി. അങ്ങനെയുള്ള ആള്, അതീന്ദ്രിയയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാള് ഭൗതികമായിട്ടോ ആധ്യാത്മികമായിട്ടോ ഉന്നതി നേടാനാവാതെ വരും. അങ്ങനെ ഒരിടത്തും സ്ഥാനമില്ലാതെ ഈ മേഘങ്ങൾ ഛിന്ന ഭിന്നമായി പോകുന്ന പോലെ ആവുമോ അയാളുടെ ഗതി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മേഘത്തെ പോലെ നശിച്ചു പോകുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ മനസ്സ് ലൗകികതയിൽ ചേർന്നിട്ട് തന്നെയാണ് എല്ലാവരുടെയും ഇരിക്കണത്. ഇതുവരെ അനുഭവിച്ച സുഖങ്ങള് എത്രത്തോളം ഉണ്ട് അല്ലെ? ക്ഷണികമായിട്ടുള്ള സുഖം മാത്രമാണ് കിട്ടണേ. അത് നമ്മൾ ചിന്തിക്കണം, സ്വയം ശുദ്ധീകരിക്കണം. ദുസ്വഭാവങ്ങൾ സ്വയം നമ്മൾ മാറ്റിയെടുക്കണം. മനസ്സ് ലോക വിഷയങ്ങളിൽ നിന്ന് അഭ്യാസത്തിലൂടെ അങ്ങനെ വിട്ടുവരണം. അപ്പോഴാണ് യോഗ അവസ്ഥ സാധ്യമാവുള്ളൂ. ഹരേ കൃഷ്ണ. പിന്നെയും ചോദിക്കുകയാണ്, ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷത ത്വദന്യ സംശയസ്യ ചേതാനഹ്യുപപദ്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങു തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങയെ അല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അപ്പോ സംശയം, ഈ യോഗയില് പരിപൂർണത കൈവരിക്കാത്തവരുടെ ഗതി എന്താവും? അവര് ഈ മേഘങ്ങളുടെ പോലെ ഛിന്ന ഭിന്നമായി പോവോ? എന്താണ് അവരുടെ അവസ്ഥ ആവുക എന്ന് ചോദിക്കുകയാണ്. അങ്ങ് മാത്രാണ് അതിന് ശരിയായിട്ട് എന്റെ സംശയം തീർത്തു തരാനുള്ള ആള്. പറയാം. അപ്പൊ ഭഗവാൻ അതിന് മറുപടി പറയാണ്. ശ്രീ ഭഗവാൻ ഉവാച പാർത്ഥനൈവേഹനാമുത്ര വിനാശസ്തസ്യ വിദ്യത്തെ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. പറയാണ്, ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. അല്ലെ? നന്മകൾ ചെയ്യുന്നവർക്ക് എവിടെയും നന്മ തന്നെയാ ഉണ്ടാവുക, കിട്ടുക അല്ലെ? തിരിച്ചും പറയാണ്, മംഗളകരമായ കർമ്മം ഏതാണ്? ഭഗവത് സേവനം തന്നെ അല്ലെ? മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും നേടിയിട്ടുള്ള ആള്, ഈ ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും അങ്ങനെയുള്ള ആൾക്ക് നാശം ഉണ്ടാവില്ല. നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതിയും സംഭവിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഭാഗവതം ഉറപ്പു തരുന്നത് പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ല എന്നാണ്. വിഹിതമായ കർമ്മം വേണ്ടും വിധം അനുഷ്ഠിക്കാതിരുന്നതിന്റെ ദുഷ്ഫലം അനുഭവിക്കേണ്ടി വന്നാൽ പോലും അയാൾക്ക് നഷ്ടമില്ല. അപ്പൊ ഇടയ്ക്ക് കുറച്ചൊക്കെ ഭഗവത് സേവനമൊക്കെ ചെയ്തു വന്നു അല്ലെ, പിന്നീട് വ്യതിചലിച്ചു പോയി എന്ന് വെച്ചാലും കുറച്ചൊക്കെ വിഷമം, ദുഷ്ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നാലും അയാൾക്ക് കംപ്ലീറ്റ് നഷ്ടങ്ങൾ ഉണ്ടാവില്ല. മംഗളകരമായ കൃഷ്ണാവബോധം ഒരിക്കൽ ഉണ്ടായാല് അത് പിന്നെ മാഞ്ഞു പോകണതല്ല. അത് ആ കൃഷ്ണപ്രേമ ഉള്ളിൽ ഉണ്ടാവും. അതിൽ മുഴുകിയവൻ അടുത്ത ജന്മത്തിൽ നീചകുലത്തിൽ പിറന്നാൽ കൂടി കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനം തുടരും. അപ്പൊ ഈ ജന്മത്തിൽ ഒരിക്കലെങ്കിലും ആ കൃഷ്ണാവബോധം ഉണ്ടായാല്, ഉള്ളിൽ ഉദിച്ചിട്ടുണ്ട്, പിന്നീട് അത് വഴി തെറ്റിപ്പോയാലും ഇനിയത്തെ ജന്മത്തില് കൂടുതൽ ഭക്തി ചെയ്ത് പരിപൂർണതയിലെത്താൻ അങ്ങനെയുള്ള ആൾക്ക് അവസരം ഭഗവാൻ കൊടുക്കും എന്നാണ്. അപ്പൊ നമ്മള് ധ്യാനത്തിലൂടെ ആ മനസ്സിനെയാണ് അല്ലെ ഏകാഗ്രമാക്കിയിട്ട് മറ്റു ചിന്തകളൊക്കെ ഒഴിവാക്കിയിട്ട് ഭഗവാനെ അറിയേണ്ടത്. അങ്ങനെ ആ ഭഗവാനെ പൂർണ്ണമായിട്ട് ആ ഭഗവാനെ ദർശിക്കുക ഫേസ് ടു ഫേസ്. അതാ ഇപ്പൊ ഇവിടെ ഈ ധ്യാന യോഗത്തിലൂടെ പറഞ്ഞു തരണത് അല്ലെ. അഷ്ടാംഗ യോഗ പറഞ്ഞു, 8 പടികള്, ഒടുവിലത്തെ പടിയായിട്ടുള്ള സമാധി അല്ലെ. ഫേസ് ടു ഫേസ് ഭഗവാനെ കാണുകയാണ് ചെയ്യണത്. ഇപ്പൊ നമ്മള് ഈ ഒരു യോഗി എങ്ങനെയാണ് സർവാംഗ സുന്ദരനായിട്ടുള്ള ആ സർവാഭരണ വിഭൂഷിതനായിട്ടുള്ള ആ പ്രസന്നമുഖനായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കുക. അങ്ങനെ ശേഷം പാദം മുതല് ഓരോ അംഗത്തെയും സമഗ്രമായിട്ട് ധ്യാനിക്കുക മുകളിലോട്ട്. അങ്ങനെ മന്ദഹാസ സുന്ദരമായിട്ടുള്ള മുഖത്ത് ധ്യാനം എത്തുമ്പോഴോ അവിടെ തന്നെ പിന്നെ മനസ്സിനെ നിർത്താൻ സാധിക്കണം. ഇത്രയും ചെയ്താല് സ്വാഭാവികമായി മനസ്സ് ശാന്തമായി പര്യവസാനിച്ചോളും. അങ്ങനെ അപ്പോൾ നിത്യാനന്ദം പ്രകാശിക്കുകയും ചെയ്യും. അങ്ങനെ അതില് പരാജിതനാവുകയാണെന്ന് വെച്ചാലും ഒരിക്കലെങ്കിലും ആ ഭഗവത് ദർശനം അല്ലെ ആ കൃഷ്ണാവബോധം കിട്ടിക്കഴിഞ്ഞവർക്ക് പിന്നെ പേടിക്കേണ്ടതില്ല എന്നാണ്. പിന്നത്തെ ജന്മത്തിലാണെങ്കിലും
പരിപൂർണത കൈവരിക്കാൻ സാധിക്കും. ഇത്തരം കുടുംബങ്ങളിൽ ജനിച്ചവർ ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് കൃഷ്ണാവബോധത്തിലേക്ക് സ്വയം ഉയരാൻ ശ്രമിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. 42. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയതീദൃശം. അല്ലെങ്കിൽ ഏറെക്കാലം യോഗ അനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അപ്പോ കുറെ യോഗാനുഷ്ഠാനത്തിൽ കുറെ മുന്നേറി പരിപൂർണതയിൽ എത്തിയില്ല, അങ്ങനെ വ്യതിചലിച്ചു പോയ ആള്, യോഗാനുഷ്ഠാനം ചെയ്തിട്ട് അതിൽ വിജയിക്കാതിരുന്ന ആള് പിന്നെ ജനിക്കുന്നത് എവിടെയായിരിക്കും? അഭിജ്ഞരായിട്ടുള്ള അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. എന്നിട്ടോ ഈ ലോകത്തില് അങ്ങനെയുള്ള ജന്മം തന്നെ ദുർലഭമാണ്. അവർക്കോ ചെറുപ്പം മുതലേ തന്നെ ഭക്തിയിൽ വരാൻ സാധിക്കും. അങ്ങനെ പരിപൂർണതയില് പെട്ടെന്ന് എത്താനും സാധിക്കും. അതിനുള്ള അവസരം ഭഗവാൻ ഒരുക്കും. മഹാജ്ഞാനികളായ യോഗികളുടെ അഥവാ അതീന്ദ്രിയ ജ്ഞാനികളുടെ കുലത്തിലുള്ള ജനനത്തെ ഭഗവാൻ പ്രശംസിക്കുന്നത് അങ്ങനെ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ജീവിത ആരംഭം മുതൽക്കേ ആധ്യാത്മിക പ്രവണത ഉണ്ടാകുമെന്നതുകൊണ്ടാണ്. വിശേഷിച്ച് ആചാര്യരുടെയും ഗോസ്വാമികളുടെയും കുടുംബങ്ങളില് ഒക്കെ ജനിക്കാൻ സാധിക്കും. അപ്പൊ ഈ ജന്മത്തില് കുറച്ച് ഭക്തി പ്രാക്ടീസ് ചെയ്തു, പിന്നെ പരിപൂർണതയിൽ എത്തിയില്ലെങ്കിലും പേടിക്കണ്ട അല്ലെ. അടുത്ത ജന്മം നല്ല ഭക്തരുടെ കുടുംബത്തിൽ ജനിക്കാനും പരിപൂർണത നേടാനും ഭഗവാൻ അവസരം നൽകും. 43. തത്ര തം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യദതേ ചതോ ഭൂയ സംസിദ്ധാ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യ അവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അങ്ങനെ വീണ്ടും നല്ല കുലത്തിലൊക്കെ പിറക്കൂലോ, അപ്പോള് ഈ ഭക്തനായിരുന്ന യോഗിയായിരുന്ന ആ മുൻജന്മത്തിലെ ദിവ്യ അവബോധം തിരിച്ചു ലഭിക്കും എന്നാണ്. അങ്ങനെ ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ അയാൾ പിന്നെ പ്രയത്നം തുടരും. മുൻ ജന്മത്തിലെ അതീന്ദ്രിയ അവബോധം പുനരുജ്ജീവിപ്പിക്കുന്നതിന് കിട്ടുന്ന നല്ല ജനനത്തിന് ഉദാഹരണം അത്രേ ഒരു വിശിഷ്ട ബ്രാഹ്മണ കുലത്തിൽ തന്റെ 3-ാം ജന്മം എടുത്ത ഭരത മഹാരാജാവ്. ഭരത മഹാരാജാവിന്റെ കഥ നമുക്കറിയാം അല്ലെ. നല്ല ഭക്തനായിട്ടുള്ള യോഗി വര്യനായിട്ടുള്ള ആ ഭരത മഹാരാജാവ് മാനിനെ ശുശ്രൂഷിച്ച് മാനിനെ ആലോചിച്ച് ചിന്തിച്ച് മരിച്ചപ്പോഴ് മാനായിട്ട് പിറന്നു അല്ലെ. പിന്നെയും അദ്ദേഹത്തിന് ഒരു ജന്മം എടുക്കേണ്ടി വന്നു ജഡഭരതനായിട്ട്. അതിൽ അദ്ദേഹം പരിപൂർണ വിജയം നേടി, ഭഗവത് സാക്ഷാത്കാരം ലഭിച്ചു എന്നുള്ള കഥ. 44-ാമത്തെ ശ്ലോകം. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹ്യവശോഭിസ ജിജ്ഞാസുരഭിയോഗസ്യ ശബ്ദ ബ്രഹ്മാതിവർത്തതേ. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യ അവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായിത്തീരും. മുൻ ജന്മത്തിൽ സിദ്ധിച്ചിട്ടുണ്ട് അല്ലെ, ദിവ്യ അവബോധം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തില് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ യോഗ സിദ്ധാന്തങ്ങളില് ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്ക് ആചാരങ്ങള് അനുഷ്ഠാനങ്ങളല്ല പ്രാധാന്യം അല്ലെ. ഭഗവാനെ സങ്കല്പിച്ച് ഭഗവാനെ മനസ്സില് അനുഭവിച്ചറിയാൻ സാധിക്കുക, അതാണ് ഉണ്ടാവാൻ പോകുന്നത്. ആ യോഗ സിദ്ധാന്തങ്ങളില് ആകൃഷ്ടനാവുകയാണ് ചെയ്യുക. ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തെ ചൈതന്യ ഭഗവാൻ നാമാചാര്യൻ എന്ന പദത്തിലേക്ക് ഉയർത്തി. ഈ തിരുനാമങ്ങൾ നിരന്തരം ഉരുവിട്ടു പോകുന്നതുകൊണ്ട് മുൻ ജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഈ ജന്മത്തില് ഏത് കുലത്തില് ജനിച്ചാലും അല്ലെ, നാമജപത്തില് രുചി ഉണ്ടാവുമ്പോ അത് മുൻ ജന്മത്തിലെ തന്നെയാണ്. വേദോക്തങ്ങളായ ക്രിയാപദ്ധതികൾ അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമ്മൾ അങ്ങനെയുള്ളവരെ കുറിച്ച് മനസ്സിലാക്കാൻ. പ്രയത്നാദ്യമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷ അനേക ജന്മ സംസിദ്ധിസ്തോ യാതി പരാം ഗതിം. സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ടു പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക്
അനേക ജന്മങ്ങളിലെ പരിശീലനത്തിനു ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. ഇപ്പൊ എല്ലാ കൽമഷങ്ങളും മനോമാലിന്യങ്ങളൊക്കെ തീർന്ന് ഉന്നതിയിലേക്ക് പോകാനുള്ള ആത്മാർത്ഥ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കണ ആള് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം ആയാലും പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്തും. അത് ഓരോരുത്തരുടെ ലെവൽ അനുസരിച്ചാണ് അല്ലെ. ചിലർക്ക് അടുത്ത ജന്മം, ഈ ജന്മത്തിൽ തന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ചേക്കാം. ചിലർക്ക് അടുത്ത ജന്മം, ചിലർക്ക് കോടി കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാവാം അല്ലെ. അത് ഓരോരുത്തരുടെ നില അനുസരിച്ചാണ്. സർവകൽമഷങ്ങളും അകന്ന പരിപൂർണ അവസ്ഥ, അതാണ് കൃഷ്ണാവബോധം. ഇനി 46, 47 ശ്ലോകങ്ങള് അത്യുത്തമ യോഗിയെ പറ്റിയിട്ടാണ് പറയണത്. 46 തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോഭിമതോധിക കർമ്മിഭ്യാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്വിയേക്കാൾ ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. ഒരു യോഗി തപസ് ഇരിക്കാൻ പോണേക്കാട്ടിലും ശ്രേഷ്ഠനാണ് യോഗി. ജ്ഞാനിയേക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ഒക്കെയും ശ്രേഷ്ഠൻ തന്നെയാണ് യോഗി. അതുകൊണ്ട് അല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. എന്താണ് യോഗം? കണക്റ്റിംഗ് ടു ഗോഡ് അല്ലേ. അപ്പോ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ട് എല്ലാം നമ്മൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കണം. അതാ ഇവിടെ പറയണത്, യോഗത്തിൽ ഉറച്ചു നിൽക്കുക. സർവകൽമഷങ്ങളും അകന്ന പരിപൂർണാവസ്ഥ, അതാണ് കൃഷ്ണാവബോധം. ആഹാരാദികൾ പോലും വെടിഞ്ഞിട്ട് ഭഗവാനെ മാത്രം മനസ്സിൽ വെച്ച് ഉപവാസം നടത്തുന്നവരുണ്ട്. എന്നിൽ മനസ്സ് വെക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലേ. ഭഗവാനെ അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പോ ആചാരാനുഷ്ഠാനത്തിന് മാത്രം ശ്രദ്ധ കൊടുത്തിട്ട് കാര്യമില്ല അല്ലെ. ഭഗവാനിൽ മനസ്സ് വെച്ചിരിക്കുന്ന യോഗിയെയാണ് ഭഗവാൻ ഇഷ്ടമുണ്ടാവുക. മനസ്സുകൊണ്ട് ഭഗവാനിൽ ലയിച്ചിരിക്കാൻ താല്പര്യമുള്ളവര് ഭഗവാൻ അങ്ങനെയുള്ളവരെയാണ് ഇഷ്ടം. 47 ശ്ലോകം യോഗിനാമഭി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മത. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. പറയാണ്, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി എന്ന് ഭഗവാൻ പറയാണ്. അയാൾ തന്നെയാണ് ഭഗവാനോട് ദൃഢതമമായിട്ട് യോഗത്തില് ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ യോഗികള് ശ്രേഷ്ഠരാണ് എന്ന് പറഞ്ഞു. യോഗികളിൽ പോലും യുക്തതമനായിട്ടുള്ളത് ആരാണെന്നാണ് ഇവിടെ പറയണത്. ഇപ്പോ ഭഗവാൻ പറയുന്നതിലും ഗുരുവാക്യങ്ങളിലും ഒക്കെ ശ്രദ്ധയുള്ള ആളാവുക. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ആൾ എന്ന നിലയിൽ ഭഗവാനെ എപ്പോഴും ഭജിക്കുക അല്ലെ. അയാളാണ് യുക്തതമനായിട്ടുള്ള യോഗി എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ഭജതേ എന്ന പദം ഇവിടെ അർത്ഥഗർഭമാണ്. ഭജ് എന്ന ധാതുവിൽ നിന്നാണ് അതിന്റെ ഉത്ഭവം. സേവനത്തിന്റെ ആവശ്യകതയെ വ്യഞ്ചിപ്പിക്കുന്നതാണിത്. പ്രേമവിശ്വാസപൂർവകമായ സേവനം വിശേഷിച്ചും ഭഗവാനെ ഉദ്ദേശിച്ചുള്ളതാണ്. എല്ലാത്തരം യോഗചര്യകളുടെയും ഉച്ചകോടി ഭക്തിയോഗമാണ്. എല്ലാ യോഗങ്ങളിലും വെച്ചിട്ട് ഏറ്റവും പരമോന്നതമായത് ഏതാ? ഭക്തിയോഗം തന്നെയാണ്. അതിലേക്കുള്ള വഴികളാണ് മറ്റു യോഗങ്ങള്. യോഗം എന്നത് വാസ്തവത്തിൽ ഭക്തിയോഗം തന്നെ. മറ്റു യോഗയൊക്കെ അതിലേക്ക് കടക്കാനുള്ള പടികളാണ് അല്ലെ, അതിലേക്ക് എത്താനുള്ള ചവിട്ടുപടികളാണ്. മറ്റു യോഗങ്ങളുടെ ലക്ഷ്യം ഭക്തിയോഗത്തിൽ എത്തിച്ചേരലാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാൻ എനിക്ക് പ്രിയപ്പെട്ടവൻ എന്ന് ചിന്തിക്കുന്നവൻ ഭഗവാനും പ്രിയപ്പെട്ടവനാവും അല്ലെ. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാണ് അല്ലെ. ഭഗവാൻ കാണണം, അറിയണം നമ്മളുടെ ആ ആത്മാർത്ഥമായിട്ടുള്ള ആ സേവനം. ഏകാന്ത ധ്യാന പരിശീലനത്തിലൂടെ ഭഗവാനിലേക്ക് മനസ്സ് ചേർത്ത് വെക്കുക എന്നാണ് ഈ അധ്യായം നമുക്ക് കാണിച്ചു തരുന്നത്. ഭൗതികതയിലൊന്നും ആഗ്രഹമില്ലാതെ എല്ലാം മനസ്സുകൊണ്ട് സന്യസിച്ചിട്ട് ഏകാഗ്രതയില് സാധനാ മാർഗത്തിലൂടെ
സർവത്ര സമദർശനത്തിലൂടെ. അതാണ് യോഗാവസ്ഥ എന്ന് പറയണത്. ഈ ജന്മത്തിൽ സാധിച്ചില്ലെങ്കിലും പല ജന്മശേഷമെങ്കിലും നമുക്ക് സാധിക്കും. പക്ഷെ ഇപ്പോഴേ പ്രാക്ടീസ് തുടങ്ങണം, അല്ലെ? കുറച്ചെങ്കിലും ചെയ്താല് അത് നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഏത് പരിതസ്ഥിതിയിലും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക യോഗിയാവാൻ, അല്ലെ? ഒന്നാമത് ഒരു പ്രാമാണിക ഗുരുവിന്റെ ആശ്രയം വേണം. 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ABCD ഫോർമുല ഫോളോ ചെയ്യുക. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഒക്കെ പഠിക്കുക. പെട്ടെന്ന് സഫലത കൈവരും. സുഖം, ശാന്തി, പ്രേമ, ഭക്തി എല്ലാം ലഭിക്കും നമുക്ക്. ജന്മ, മൃത്യു, ജരാവ്യാധിയിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാവും. ഇപ്പൊ കർമ്മയോഗം എന്നുള്ള ആദ്യത്തെ സെക്ഷൻ 6 അധ്യായങ്ങളെ ഇവിടെ സമാപിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയമുണ്ടോ? ജീവാത്മാവിന്റെയും സുഖത്തിനും ദുഃഖത്തിനും കാരണമാകുന്നത് എന്താണ് എന്ന്. ഹരേ കൃഷ്ണ മാതാജി. മനസ്സല്ലേ? അതിനു മുമ്പൊരു ചോദ്യം ഉണ്ടല്ലോ. ബ്രഹ്മഭൂതം എന്ന വാക്ക് എന്തിനെ സൂചിപ്പിക്കുന്നു? ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ക്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ സൂചിപ്പിച്ചു. ബ്രഹ്മഭൂതാവസ്ഥ. ജീവാത്മാവിന്റെ ദുഃഖത്തിനും സുഖത്തിനും കാരണമാകുന്നത് എന്താ? താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നു പോകുന്നതാണ് ദുഃഖത്തിന് കാരണം. സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും ഭഗവാൻ തന്നെയെന്ന് ബോധ്യമാകുന്നതാണ് സുഖത്തിന് കാരണം. അതെ. നോട്ട് ചെയ്ത് ചുരുക്കി എഴുതാനുണ്ടോ അതില്? ഹരേ കൃഷ്ണ മാതാജി. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടിയ ആൾക്ക് സുഖം ഉണ്ടാവും. ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നു പോണ കാരണം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. അടുത്തത്, മനോനിയന്ത്രണത്തിന് ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം എന്തെന്നാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത്? ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക മാത്രമാണ് മനോനിയന്ത്രണത്തിന് ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം. അതെ. അടുത്തത്, അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ. വിജയം പ്രാപിക്കാത്ത അതീന്ദ്രജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിലുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അയാള് ചിന്ന ഭിന്നമായ മേഘങ്ങളെ പോലെ ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? മൂന്നാമത്തെ ചോദ്യമോ? അല്ല, 14-ാമത്തെ പറഞ്ഞുതരുമോ? ഒന്ന് പറഞ്ഞു കൊടുക്കുവോ? 14-ാമത്തെ ഈ ചോദ്യം 37-ലും 38-ലും ഉള്ളത് ചോദ്യം, അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ. വിജയം പ്രാപിക്കാത്ത അതീന്ദ്രജ്ഞാനിയുടെ ഗതി എന്തെന്നാ? അതീന്ദ്രതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആത്മാവികമായോ അത് ക്വസ്റ്റ്യനാ. 37-38 ശ്ലോകത്തിനകത്ത് ക്വസ്റ്റ്യനാ ചോദിക്കുന്നത്. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ശരി, മനസ്സിലായി. നശിക്കും അത് എവിടം വരെ എഴുതണം? സ്ഥാനമില്ലാതെ ചിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുന്നു. 37-ല് അർജുനൻ അല്ലയോ ഇത് വിശ്വാസപൂർവ്വം ആത്മാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും
പിന്നീട് ലൗകിക വാസനകളെ വഴിതെറ്റിപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലേക്ക് എത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് യോഗിക്ക് എന്ത് സംഭവിക്കും? സംഭവിക്കും? അതെ. അത് കഴിഞ്ഞ് ശരി. മഹാബാഹുവായ കൃഷ്ണ അതീന്ദ്രിയയുടെ മാർഗത്തിൽ നിന്നും ആ ശരി ഭ്രഷ്ടനായി ശരി. തീരുന്ന ഒരാൾ താങ്ക്സ് അതാ താങ്ക്സ്. ആ മനസ്സിലായി. അതാണ് ചോദ്യങ്ങള് മനസ്സിലായി. ചോദിക്കണത്. പിന്നെ അടുത്തത് അത് ഭഗവാൻ അതിന് നൽകുന്ന ഉത്തരം എന്താണെന്നുള്ളത്. അത് 40 തൊട്ട് 44 വരെയുള്ള ഉം, ശ്ലോകത്തിന്റെ വിവർത്തനമല്ലേ മാതാജി? ഉം. അതും അതിൻ്റെ അകത്തുള്ള അത് തന്നെ എഴുതേണ്ടത് ചുരുക്കിയിട്ടുണ്ടോ എന്തെങ്കിലും മാതാജി? ചുരുക്കാനൊന്നുമില്ല മാതാജി. അങ്ങനെ പരാജിതനായി അല്ലെങ്കിൽ ഈ കുറച്ച് പ്രാക്ടീസ് ചെയ്താലും അവർക്ക് നാശം ഉണ്ടാവില്ല, ഭയപ്പെടേണ്ടതില്ല. അടുത്ത ജന്മം അവർക്ക് നല്ല കുലത്തിലും നല്ല ഭക്തരുടെ ഗൃഹത്തിലൊക്കെ ജനിച്ച് ആ പരിപൂർണതയ്ക്കുള്ള വഴി ഉണ്ടാവും എന്നാണ്. അങ്ങനെ അവര് നല്ല കുലത്തിൽ ജനിക്കുമ്പോ കഴിഞ്ഞ ജന്മത്തിലെ ദിവ്യ അവബോധം അവർക്ക് തിരിച്ചു കിട്ടും, ഇപ്പോ ലഭ്യമാവും എന്നാണ്. അങ്ങനെ അവർക്ക് പരിപൂർണതയിലേക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. സ്വാഭാവികമായിട്ട് അവര് യോഗസിദ്ധിയിലൊക്കെ ആകൃഷ്ടരായി തീരും. കഴിഞ്ഞ ജന്മത്തിൽ കുറച്ച് അവര് ചെയ്തു വെച്ചിട്ടുണ്ടേ, അതുകൊണ്ട് അതാണ് ഭഗവാൻ ഉത്തരം നൽകുന്നത്. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നാളെ 6:45 മാതാജി ക്ലാസ്? നാളെ 6:45 കയറിക്കോളൂ. പരീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അധ്യായം 7 തുടക്കം വെക്കാം. ബുക്സിന്റെ ലിങ്ക് കിട്ടിയില്ല. അഡ്രസ് ഇസ്കോണിന്റെ അത് ഇതിൽ ഇട്ടിട്ടുണ്ട്, കോണ്ടാക്ട് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഇട്ടാ? ഗ്രൂപ്പിനകത്ത് ഇട്ടിട്ടുണ്ട്. നോക്കാം. ബുക്ക് വേണ്ടതിന്റെ അല്ലേ അത്? ബുക്കിന് നിങ്ങളെല്ലാവരും രാവിലത്തെ മംഗളാരതിയിൽ കയറുന്നുണ്ടോ? 4:30 കേറുന്നുണ്ട് മാതാജി. അപ്പൊ എല്ലാവരും മലയാളം മുമ്പിൽ ടൈപ്പ് ചെയ്തിട്ട് കയറണം. അപ്പോഴാണ് അറ്റൻഡൻസ് വരുള്ളൂ. മലയാളത്തിലേക്ക് അറ്റൻഡൻസ് കിട്ടുള്ളൂ. നമുക്ക് ലിസ്റ്റിൽ ആള് കുറയും. അത് ഇട്ടിട്ടില്ല. മാതാജി ഇത് ഏത് ഭാഗവത ബുക്കിന്റെ ആണോ അല്ലെ മറ്റേ ബുക്കിന്റെ ആണോ? അടുത്ത പഠിപ്പിക്കുന്നതിന്റെ ബുക്കിന്റെ ആണോ? അടുത്ത പഠിപ്പിക്കുന്ന ബുക്കിന്റെ. ഭാഗവതം അവിടെ തന്നെ മേടിക്കാൻ കിട്ടും. പക്ഷെ അത് കുറെ വോള്യൂംസ് ഉള്ളതാണ്. 10 വോള്യൂംസ് ആയിട്ടുണ്ടല്ലേ? പിന്നീട് വാങ്ങിച്ചാ മതി. അതിനെന്തോ 10,000 12,000 എന്തോ പറയുന്ന കേട്ടു. അപ്പൊ നിങ്ങൾ ഭാഗവതം ക്ലാസ്സിന് എന്താ പറയാ 5:45 ഭാഗവതം രാവിലെ ഭാഗവതം ക്ലാസ്സിൽ കയറുക. പിന്നെ മംഗളാരതി 4:30 അറ്റൻഡ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് ഭക്തിയിൽ ഇങ്ങനെ പുരോഗമിക്കുക. നാമജപമുണ്ട് മാതാജി. ജപമുണ്ട്. അത് കഴിഞ്ഞിട്ട് ജപത്തില് കയറാം. ആദ്യം നാമജപം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഭാഗവതം ക്ലാസ്. കീർത്തനത്തിന്റെ എന്താ 10:30 ഒരു കീർത്തനം ഇല്ല മാതാജി? കീർത്തനത്തിന്റെ ക്ലാസ് ഉണ്ട് അല്ലേ? 10:30 ഉണ്ടെന്ന് പറയുന്ന കേട്ടു. 10:30? അതെ അതെ, അത് തിങ്കൾ ടു വെള്ളി വരെയാന്ന് പറയുന്ന കേട്ടു. ഏതാ? തിങ്കൾ മുതൽ വെള്ളി വരെയാന്ന് പറഞ്ഞു. അതിന്റെ ലിങ്ക് ഏതാണോ എന്തോ? അതറിയില്ല. അതിനെന്ത് വേണമെന്നറിയോ? നിങ്ങളെല്ലാവരും ഈ ഇസ്കോൺ രാധാഗോവിന്ദ് മലയാളം എന്നുള്ള ഗ്രൂപ്പിൽ ആഡ് ആവണം. എന്നാ നിങ്ങക്ക് എല്ലാ നോട്ടിഫിക്കേഷനും അവിടെ കിട്ടും. എല്ലാ ലിങ്കും അതിലാ വരിക. അതില് ചെയ്തിട്ടുണ്ട് മാതാജി. ഞാൻ അതുകൊണ്ടാണ് കേൾക്കുന്നത് രാവിലത്തെ മംഗളാരതിയും ഭാഗവതമൊക്കെ. അതുപോലെ എല്ലാവരും ഭാനുമാതാജി ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ എല്ലാരും ചെയ്താല് നിങ്ങൾക്കും ആ ലിങ്ക്, ഏത് ലിങ്കാണോ ഏത് ക്ലാസ് ആണോ വേണ്ടതെന്ന് വെച്ചാൽ അത് അതിൽ കിട്ടും. ആയിക്കോട്ടെ. അതിന്റെ ആഡ് ചെയ്യാനുള്ള വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ജോയിൻ ചെയ്യാനുള്ളത് ഒന്ന് ഇട്ട് കൊടുത്തോളൂ ആശ മാതാജി. ഗ്രൂപ്പില് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. എന്നാലും ഒന്നും കൂടെ ഇട്ടോളൂ.
മെയിൻ ഗ്രൂപ്പ് അല്ലേ? രാധാമാധവ്, ആ മലയാളം. രാധാഗോവിന്ദ്. മാതാജി ഏ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെ, എല്ലാരും ജോയിൻ ആയോ? അപ്പോഴേ ജോയിൻ ചെയ്തിട്ടുണ്ട്. മാതാജി ഞായറാഴ്ച സത്സംഗം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിന്റെ ലിങ്ക് എങ്ങനെയാ? ഇത് നമ്മുടെ സെയിം ലിങ്ക് അല്ലേ? അത് തന്നെ അല്ലേ? ആ, നമ്മുടെ ക്ലാസ്സിന്റെ ലിങ്ക് തന്നെ. അതിലെന്താ കേറിയില്ലേ? എന്നുണ്ടായിരുന്നല്ലോ, നിങ്ങളൊന്നും കേറിയില്ല? കേറി മാതാജി. ആ ഹരേ കൃഷ്ണ. ആ മാതാജി നാളെ 6:30-ക്കാണോ 6:45 പോരെ മതി. എക്സാം ആണ് ഇവർക്ക്? എക്സാം? ആ, 6 അധ്യായം കഴിഞ്ഞില്ലേ? ഒരു യൂണിറ്റ് കഴിഞ്ഞ പരീക്ഷയല്ലേ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ലീവാണ്. ആ ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ആ ഈ മാതാജി ഈ നമ്പറിൽ വിളിച്ചാ മതി, എന്നാലേ ബുക്ക് അഡ്രസ് വേണ്ടേ? വേണ്ട മാതാജി, ആ നമ്പറിൽ വിളിച്ചാ മതി. മാതാജി ലീവ് ആയിക്കോട്ടെ. ആ ലീവ് ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ എല്ലാവർക്കും നാളെ പരീക്ഷയ്ക്ക് എല്ലാവരും നേരത്തെ വന്നോളൂ കേട്ടോ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നാളെ